ഹലോ ഗൈസ്, നിങ്ങൾക്ക് നിങ്ങളുടെ വേറെ ആളെ വീഡിയോ നിങ്ങളുടെ ചാനലിൽ ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങളാദ്യം യൂട്യൂബ് കയറുക. നിങ്ങൾക്ക് ഏത് പാട്ടോ എന്തെങ്കിലും ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ അതിൽ കയറി ഡൗൺലോഡ്. നിങ്ങൾക്കിപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷെയർ നിൽക്കുക, കോപ്പി ലിങ്ക് നിൽക്കുക. എന്നിട്ട് നമ്മൾ നേരെ ക്രോമിലേക്ക് കയറുക ഗൈസ്. ക്രോമിൽ ചെന്നിട്ടാണ് നമ്മളിവിടെ സെർച്ച് യൂട്യൂബ് വീഡിയോ ഡൗൺലോഡർ എന്ന് നിങ്ങൾക്ക് പറയണമെങ്കിൽ പറയാം. ഇങ്ങനത്തെ ഒരു സാധനം കാണാം, അത് നിൽക്കുക. ഇതാണ് അതിൻ്റെ പിക്ചർ. സേവ് ഫ്രം നെറ്റ്, അതിൽ കയറുക. എന്നിട്ട് നിങ്ങൾ എടുത്ത വീഡിയോൻ്റെ ഇവിടെ കോപ്പി ചെയ്യുക, പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് അത് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ. നിങ്ങൾക്ക് ഡൗൺലോഡ് നിൽക്കുക, എത്രേൻ്റെ വേണ്ടതെന്നൊക്കെ ഉണ്ടാവും, വീഡിയോ കുറഞ്ഞതൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ ബൈ ഗൈസ്, ലവ് യു, ടേക്ക് കെയർ. അതേപോലെ തന്നെ